debate like Swagam, Nadia Akramishakis, Dilip in the Jamim Kadakanam and Avishipeta, crime branch Vicharna Kordi Samibichu. Dilip Jamia Vavasakal Lankish and the Chundikati and another body. Reporter TV and Dilip Sakshikal Swathini can shamish and the Telugal Puratavita. VS Hyderly Lundavata Kudal Vishdam Shanglamai Hyderly, Anushna Sankama Telugal Muruvan, Sadhu Uladana in the Tirichariano, Ipole, the Sahajidil and Anushna Sankam, Jamim Kadakanam and Avishumai Kordi Samibigan. Nadia Samacha case, my band of Dilip Jame was the language. Apala, Sashikal, April, Purumaria, Sashikal, Alam, Dilibo, Sadinichana, is Sashikala Purumati, and the Anur Sangam Kandathi, because within the Kritia, my terrible Saydamana, Anur Sangam Kandathi, other one thing, and a deliver inim, Jamium, Radija, the person in the Yel, Purzal, terrible Nashik can deliver in Kaidibana, Anur Sangam Kandathi, other one thing, and a deliver in Jamium, Radijanam, Lausham, people, Vijarna Kordil in the Besan Algiri, another, E. Etum Pradana Patakaram, is Sashikala Sadincha, Kairangal, Silu Saydam, reported TV for the Reported to be portrayed to Pradana Patakarium, Kavia Stavanil Jori Jedarna Urubekti, Sagar Vincent, Purumatia Sambo, Namal, Adehan Tamista, Waterloom, Deliver, Abibasan, Deliver Italian, Sudaja, Anu Pulpa, Ulavarana, within the Pinil, Ibre, Abade Sitcher, Hotel Lethi, Rumed, Purumatan, the Nileki Karang Lethi, and the Telugu Saita, the Porto Vitadu, E. Karang Lella, Anur Sangam Kurse, my Anur Shigim, Pinida, either Telugu Saita, Undavu in Chesan, Dadistan, Sarana, Deliver the Jamim. Rodijanamula, Avisham, even Munu to Vichirikana, E. Karangal, even the Padinatan, the Diana, Jamia, Rodijan, the Karangal, Perenikin, the Nanamaku, Kitana Bureau, Alora Patana, Barna, Vachapurana Paturgarium, Baiju Polos in the Vishigar and Nerturu, Madimangalka, Vijarna Kordilum, Torna, Torta, Madimangal, Levicha, Vivram and Sercha, Vijarna Kordile, Kela, Allegale, Chosen General Abesha, Algirdu, E. Abesha, reported to be for the Vichiru, either my. Cordilum Paramas Mundai and Armamukitan, other good than a Baiju Polos in the Vishigaran, Triptigar Malla in the Corda the Vector of the Crime Branch, ADG Pioda, Vijara Cordil, report to the Vijara Cordil, report in Algarman, Pulasha Patrikina, Crime Branch Meda Vilum, report to the Edi, Cordi Givenakari, Chodinja, Nalgia Pesha, Torna Sambon, Crime Branch Meda Vilum, Christia Maya, report to Vanabana in the Cordi Paradikina, Vijarna Cordiana, Crime Branch Meda, yes, please not a report out of Patrikina, and the Vartim Portavaranda, other. Pradana Patakaram, Madim Vijarna Tarana, Nausha Patakunda, High Court, the people, Dilip in the Alien, Suraj, High Court, the Sami Vichiriku, Tanika, the Vantima Veta Nakunu, either Nursal Akraman Nausham, Akordi, Sami, High Court in the Arjunal Girgu, Samarama, Dilip in the Arjunal game, Kordi, the Kaligi Erdu, either reason than an apple Suraj, Kordi, Sami Eastern, Dilip, my Bendapata, Walia, Prathani, Sudin, Nike, my Dusa, my Karnapo, in the Pol Alva. അതായത് ഇതിൽ പ്രധാനപ്പെട്ട ഇന്ന് നടന്ന സംഭവങ്ങളിൽ പ്രധാനമായും അറിയേണ്ട ഒരു കാര്യം ഹൈദർലി ഈ ബൈജു പൗലോസ് നൽകിയിരിക്കുന്ന ഈ വിശദീകരണം കോടതിക്ക് തൃപ്തിയില്ല തീർച്ചയായിട്ടും ബൈജു പൗലോസ് കൃത്യമായി പറഞ്ഞു പ്രോസിക്യൂഷന്റെ ഭാഗത്ത് അതാണ് അതായത് തന്റെ ഭാഗത്ത് നിന്ന് പോലും ഇത്തരം രേഖകൾ ചോർന്നിട്ടില്ല എന്ന് ബൈജു പൗലോസ് പറഞ്ഞു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിചാരണ കോടതിയിൽ നിന്നുള്ള സുപ്രധാനമായ രേഖ Believe in the WhatsApp, Lithi and Lokari, Namal, Christianized Namal, Maraka, Tanakandana, Atharam Kordism, Atharam Regal, Porto Engil, Itharam Regal, E. Abesha, Bobijana Kordism, Abesha, Prosecution and Alkia, the Paradana, Adisana Milata, Aropana, and then the Lil Vere, Prosecution Mendi, Avada Vada Mundai and Namakavenda, other less challenges under Believe in Abivashan, Philip Tivargis, Valia, Ridula, Vada, Pativad Nalgi, Uri Samet, Jeji Vere, Valia. Samsara Portugal County, Samsara Mere, Jajid of Arthur Mundai, Adin Shatamana, Padinatan, the Kibindum hearing in the Paragim, a crime branch ADG put a near
വിശദീകരണം ചോദിക്കുന്ന നിലയിലേക്കും എത്തിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട കാര്യം. അപർണ, അതോടൊപ്പം തന്നെ കാവ്യ മാധവനെ ചോദ്യം ചെയ്ത് ഈ കാര്യം കൂടെ വ്യക്തത വരുത്തണം. കാവ്യ മാധവനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കൃത്യമായ സ്ഥലം തീരുമാനിക്കും. അതുമായി ബന്ധപ്പെട്ട് ഉന്നതതല യോഗം ഇന്ന് കൊച്ചിയിലെ ആലുവയിലെ പോലീസ് ക്ലബിൽ ചേരുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് ചേരും. അതിനുശേഷം കാവ്യ മാധവൻ ഒരു കാരണവശാലും ചോദ്യം ചെയ്യാൻ അനുമതി നൽകില്ല എന്ന് പറയുന്നു. എന്നാൽ വീട്ടിലെത്തി ചോദ്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വീട്ടിൽ വെച്ച് മാത്രമേ താൻ ചോദ്യം ചെയ്യലിന് തയ്യാറിക്കുള്ളൂ എന്ന് കാവ്യ മാധവനും പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ക്രൈംബ്രാഞ്ച് സംഘം ഉന്നതതല യോഗം ആലുവ പോലീസ് ക്ലബിൽ ചേരുന്നുണ്ട്. ഇതിനുശേഷം കാവ്യ മാധവനെ വീണ്ടും വിവരം അറിയിക്കും. ഒരു സ്ഥലം കാവ്യ മാധവനെ വീണ്ടും നിശ്ചയിക്കാം എന്ന് ആവശ്യപ്പെടും. എന്നാൽ കാവ്യ മാധവൻ ചിലപ്പോൾ ഒരു ഹോട്ടൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. ഈ മീഡിയയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് കാവ്യ മാധവൻ വീട്ടിൽ തന്നെ എന്നുള്ള കാര്യത്തിലേക്ക് പോകുന്നത്. അങ്ങനെയെങ്കിൽ ഒരു സ്റ്റാർ ഹോട്ടൽ എടുത്തു കഴിഞ്ഞാൽ കാവ്യക്ക് ഇന്ന് അവിടെ പോയി താമസിക്കാം. നാളെ ചോദ്യം ചെയ്യലിന് ശേഷം രണ്ടു ദിവസം വേണമെങ്കിൽ സജ്ജീകരണം ഒരുക്കാൻ കഴിയും. അത്തരമൊരു നിലപാടിലേക്ക് എത്താൻ ഒരു സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല. അപർണ, ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു വി എസ് ഹൈദരലി. അഡ്വക്കേറ്റ് ആളൂർ അഭിഭാഷകൻ ശ്രീ വിനു കിരിയത്തൊപ്പം തന്നെ ശ്രീ ലിബർട്ടി ബഷീർ എന്നിവരാണ് ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ആദ്യം അഡ്വക്കേറ്റ് ബി എ ആളൂരിലേക്ക്. ശ്രീ ബി എ ആളൂർ, നിലവിൽ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ജാമ്യം റദ്ദാക്കപ്പെടാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്? ക്രൈംബ്രാഞ്ചിന്റെ ഈ നടപടിയെ വളരെയധികം പ്രകീർത്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കുറ്റവാളി കുറ്റം ചെയ്ത് കേസ് തെളിയിക്കുക എന്നുള്ള ഒരു കാര്യം ഒരു ഭാഗത്തും, അതുപോലെ തന്നെ കുറ്റം ചെയ്തതിന് ശേഷം സാക്ഷികളെ സ്വാധീനിക്കുക അല്ലെങ്കിൽ ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കുക, ഈ കാരണങ്ങൾ കൊണ്ട് ഏതൊരു അന്വേഷണ ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ പ്രോസിക്യൂഷനും കോടതിയിൽ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അത് ഇപ്പോഴാണ് ചെയ്തത് എന്നുള്ളതിൽ വളരെ എന്താണ് സമയം വൈകിപ്പോയി എന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ധീരമായ നടപടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്തരം ലംഘനങ്ങൾ ഉണ്ടായ നടപടിക്രമങ്ങളിലുള്ള ലംഘനങ്ങൾ ഉണ്ടായ അല്ലെങ്കിൽ അവർക്ക് അനുവദിച്ചിരിക്കുന്ന കണ്ടീഷൻ വയോലേറ്റ് ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ പ്രതിയെ ജയിലിലടച്ച് അതുപോലെ തന്നെ വിചാരണ തടവുകാരനായി കേസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ കേസിനെ സംബന്ധിച്ചോളം പല സാക്ഷികളെയും സ്വാധീനിച്ചിട്ടുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെടുകയും അതിനുശേഷം ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അതുപോലെ തന്നെ ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെ വകവരുത്താനുള്ള ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത് വളരെ ഉചിതമായ നടപടിയാണെന്ന് പറയേണ്ടി. അതായത് ഇപ്പൊ ഈ വധ ഗൂഢാലോചന കേസിന്റെ സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ ശ്രമിക്കണം, അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, നിരവധി കാര്യങ്ങൾ ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയതാണ്. ആ സമയത്തൊന്നും തന്നെ ക്രൈംബ്രാഞ്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദിലീപ് ഇപ്പോൾ പുറത്തു നിൽക്കുകയാണ്. ഇനി ജാമ്യം റദ്ദാക്കി ജയിലിനകത്തടച്ചതിന് ശേഷം ജയിലിനകത്ത് കിടന്നുകൊണ്ട്, അതായത് ഇപ്പോൾ പൾസർ സുനിയൊക്കെ അനുഭവിക്കുന്നത് പോലൊരു ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്, ആ വിചാരണ നേരിടേണ്ടത് ജയിലിനകത്ത് കിടന്നുകൊണ്ട് എന്നൊരാവശ്യം എന്തുകൊണ്ടായിരിക്കാം അന്വേഷണ ഉദ്യോഗസ്ഥർ ആ ഘട്ടത്തിൽ ഉന്നയിക്കാതിരുന്നത്? ആ ഘട്ടത്തിൽ ഉന്നയിക്കാതിരുന്നത് ആ സമയത്തുള്ള തെളിവ് നശിപ്പിക്കലും അതുമായി ബന്ധപ്പെട്ട രേഖകളും വളരെ കുറവാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു കാര്യം, സാധാരണഗതിയിൽ ജാമ്യാപേക്ഷ അല്ലെങ്കിൽ റദ്ദാക്കണമെന്ന് ജാമ്യം റദ്ദാക്കണമെന്ന് ഒരു കോടതിയെ സമീപിക്കുമ്പോൾ അക്കോർഡിംഗ് ടു ഓണറബിൾ സുപ്രീം കോർട്ട് ദേർ മേ ബി എ ഓവർവെൽമിങ് സർക്കംസ്റ്റാൻസസ്, അതിനുള്ള ഒരു സാഹചര്യം ഈ കേസിലുണ്ടോ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയെ ധരിപ്പിക്കേണ്ടത്. ഇവിടെ അങ്ങനെ ഒരു സർക്കംസ്റ്റാൻസസ് ഉണ്ട്, സാക്ഷികളെ സ്വാധീനിച്ചിട്ടുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അതിനുള്ള മൊഴികളുണ്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രേഖയായിട്ടുള്ള ഈ പറയുന്ന ഡിസ്ക് അല്ലെങ്കിൽ ക്യാമറയിൽ പകർത്തിയ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ അതും ചോർന്നിട്ടുണ്ട്. അതും ഈ പറയുന്ന എട്ടാം പ്രതിയുടെയും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയും സഹകരണത്തോടെ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നും കബളിപ്പിച്ചെടുത്ത് ചില അഭിഭാഷകരുടെ സഹായത്തോടെ എന്നൊക്കെയാണ് ആരോപണം വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അത് പ്രതിയുടെ സ്വാധീനം എത്രമാത്രം ഉണ്ട് എന്ന് അവിടെ തെളിയിക്കപ്പെടുന്നു. അങ്ങനെ സ്വാധീനം ചെലുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് നിയമത്തിൽ പറയുന്നത്, നമ്മൾ ഒരു ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ പറയുന്നത്
the accused should not be tamper and amber with the prosecution evidence. അങ്ങനെ ടാമ്പറിംഗ് ആംബറിംഗ് വരികയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി പ്രോസിക്യൂഷൻ ക്യാൻ ഫയൽ ആൻ അപ്ലിക്കേഷൻ ടു ക്യാൻസൽ ദ മീ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യത വിദൂരത്തല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി. നിലവിലെ സാഹചര്യത്തിൽ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ജാമ്യം റദ്ദാക്കപ്പെടാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത് അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയും നാൾ അത് റദ്ദാക്കാതിരിക്കാൻ അപേക്ഷ കൊടുത്തില്ല എന്ന് പറയുന്നത് കാരണമല്ല, ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് നടത്തുന്ന ചരടുവലികൾ എന്താണ് എന്നും അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും, കാരണം ഒരു കേസ് നടത്തുക, കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിയിൽ ഉന്നയിക്കുക, അതൊന്നും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ കാര്യങ്ങളല്ല. അത് ഏതൊരു പ്രതിക്കും അവകാശപ്പെട്ടതാണ്. പക്ഷെ അതിനപ്പുറമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പ്രതിയോ പ്രതിഭാഗമോ ചെയ്താൽ തീർച്ചയായിട്ടും അത് ദോഷം ചെയ്യുന്നത് പ്രതിക്കായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശരി, ദയവായി തുടരുക. ശ്രീ വിനു കിരിയത്ത്, ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെഡ് എൻഡിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? മൂന്ന് ദിവസം മുമ്പേ മറ്റൊരു ചാനലിലെ ചർച്ചയിൽ ഞാൻ പറഞ്ഞതാണ് തീർച്ചയായിട്ടും തിങ്കളാഴ്ച കാവ്യ ഹാജരാവില്ല. കാരണം ഇവർക്കൊക്കെ വളരെ നേരത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഇത് കാവ്യയുടെ ബുദ്ധി ആവണമെന്നില്ല, വക്കീലിന്റെ ബുദ്ധിയായിരിക്കും. ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. അത് ഒരുപക്ഷെ കുറ്റാരോപിതർക്കും ദോഷം ചെയ്യും. ഇരയെ സംബന്ധിച്ചിടത്തോളവും ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതുകൊണ്ട് ആർക്കും ആർക്കും മാനസികമായി തകർന്നുകൊണ്ടിരിക്കുന്ന അല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ദിലീപ് നിരപരാധിത്വം തെളിയിക്കാൻ അല്ലെങ്കിൽ കാവ്യ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഹാജരായി ഇത് അവസാനിപ്പിക്കുക. ഇത് കാലം കുറെ ആയില്ലേ, മൂന്നാല് വർഷം. തീർച്ചയായിട്ടും ഇവരെല്ലാം സഹകരിക്കണമെന്ന് ഞാൻ ഒരു ചാനലിൽ പറയുകയും മഞ്ജുവിന്റെ മൊഴി എന്തുകൊണ്ട് വീണ്ടും എടുക്കില്ല എന്ന് ഞാൻ ചോദിക്കും, പിന്നീട് എടുക്കുകയും ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഇതനുസരിച്ച് ഏകദേശം 20 പേർ മൊഴി മാറ്റി പറയുകയും സാക്ഷികളെ സ്വാധീനിച്ചു എന്നുള്ളതിനൊക്കെ തെളിവ് പ്രോസിക്യൂഷന്റെ കയ്യിലാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് സായി ശങ്കറിൽ നിന്ന് ഒരുപാട് പുതിയ ഇൻഫർമേഷൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. അതെല്ലാം സത്യമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജാമ്യം നിഷേധിക്കാൻ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് സാധാരണ ഒരു ജനങ്ങൾക്ക് പോലും മനസ്സിലാവുന്നത്. നമ്മുടെ കോടതികളിലെല്ലാം നമുക്കെല്ലാം വിശ്വാസം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് കോടതിയും ചുമ്മാ നമ്മൾ പറഞ്ഞിടുന്ന കാര്യം ദിലീപിന് ജാമ്യം നിഷേധിക്കാൻ പറ്റില്ല. കഴിഞ്ഞ തവണ തെളിവില്ലായിരുന്നു എന്ന് ഇപ്പോൾ അഡ്വക്കേറ്റ് ആളൂർ പറഞ്ഞത് വളരെ ശരിയാണ്. അതിനേക്കാൾ കൂടുതൽ ശക്തമായ എവിഡൻസുകൾ ഇപ്പോൾ കിട്ടി. അത് കോടതി മുഖവിലേക്ക് എടുക്കുമോ ഇല്ലയോ എന്നാണ് നാം കാത്തിരിക്കുന്നത്. എന്തായാലും കാവ്യയിൽ നിന്ന് ചിലതെല്ലാം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ചോദ്യാവലി അങ്ങനെ ആയിരിക്കും. മനസ്സിലാക്കണം, നിരപരാധിത്വം തെളിയിക്കട്ടെ, കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. എന്തായാലും നീതി കിട്ടാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും, ബഷീർക്കായാലും ഞാനായാലും ആളൂരായാലും കുറെ പേരുണ്ട്, ബൈജുക്കട്ടെങ്ങനെ കുറെ പേര്, ഒരു ഭാഗത്തും ഒരു വിഭാഗം മറ്റൊരു ഭാഗത്തും നിൽക്കുന്നത് സ്വാഭാവികമാണ്. അമ്മയെ തന്നെയാലും രണ്ട് പക്ഷം, നമ്മൾ നിൽക്കുന്നത് നീതിയുടെ പക്ഷം. ഇവരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ദിലീപ് ആയാലും കാവ്യയായാലും ഇര എല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. സത്യം ജയിക്കട്ടെ, അതിനുവേണ്ടി അവസാനം വരെ ഞങ്ങൾ ഉണ്ടാകും. പക്ഷെ അല്ല, ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നോക്ക്, ജാമ്യം റദ്ദാക്കുക എന്നുള്ള ആവശ്യം ഇതിനു മുമ്പ് അന്വേഷണ സംഘം ഉന്നയിച്ചിട്ടില്ല. ഇപ്പോൾ ജാമ്യം റദ്ദാക്കുക എന്നുള്ള ആവശ്യവുമായി വിചാരണ കോടതിയെ സമീപിക്കുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായ തെളിവുകൾ അല്ലെങ്കിൽ അത്രയും ആത്മവിശ്വാസം അന്വേഷണ സംഘത്തിനുണ്ട് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? അതായത് ജാമ്യം റദ്ദാക്കാൻ മാത്രമുള്ള കാര്യങ്ങൾ, ഈ നമുക്കറിയാമല്ലോ സാധാരണഗതിയിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതിൽ വയലേഷൻസ് ഉണ്ടാവണം. അതായത് ഒന്നുകിൽ സാക്ഷികളെ സ്വാധീനിച്ചിട്ടുണ്ടാകണം, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകണം, ഈ ജാമ്യ ഉപാധികളിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ തന്നെയുമുള്ള വയലേഷൻ നടന്നിട്ടുണ്ടാകണം. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളിലും വയലേഷൻ നടന്നിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും വയലേഷൻ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ചില പങ്ക് ആർക്കൊക്കെയോ ഇതിലുണ്ട് എന്നുകൂടി മനസ്സിലാക്കേണ്ടി വരില്ലേ ശ്രീ വിനു കിരിയത്? തീർച്ചയായിട്ടും നോക്കൂ, അതാണ് ഞാൻ പറഞ്ഞത്. അന്ന് സായി ശങ്കർ ഇല്ല നമ്മുടെ മുന്നിൽ, ഇന്ന് സായി ശങ്കർ നമ്മുടെ മുന്നിലുണ്ട്. സായി ശങ്കർ തന്നെയാണ് ഈ കേസിന്റെ ഇപ്പോ ഹൈലൈറ്റ് എന്ന് ഞാൻ പറയും. സായി ശങ്കറിലൂടെ പലതും പുറത്തു വരും യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ. അപ്പൊ സായി ശങ്കറിനെ നമ്മൾ മഹത്വവൽക്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ, സായി ശങ്കറിന്റെ പേരിലും നിരവധി കേസുകൾ ഉള്ളതായിട്ടൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ അരം പ്ലസ് അരം കിച്ചരം എന്ന് പറഞ്ഞ പോലെ ചേർന്നവരെല്ലാം ഒരേ പാറ്റേണിലുള്ള ആൾക്കാരായിപ്പോയി എന്നുള്ളത് ഒരു ദുഃഖകരമായി പോയി. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, നമുക്കും വളരെ വിഷമമുണ്ട്. എന്തായാലും സായി ശങ്കറിന്റെ മൊഴി ഇതുവരെ ഉള്ളതിൽ നിന്ന് പലതും മായ്ച്ചു കളഞ്ഞുവെന്നും കോടതിയിൽ നിന്ന് പലതും ചോർന്നുവെന്നും എല്ലാം സായി തന്നെ പറയുന്നുണ്ട്. തന്റെ ലാപ്ടോപ്പ് പോലും കോടതിയിൽ വക്കീലന്മാർ പ്രതിഭാഗം വക്കീൽ പിടിച്ചു വെച്ചിരിക്കുന്നുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ കേട്ട് കേൾവിയില്ലാത്ത നമ്മുടെ നിയമത്തിൽ ആദ്യമായി, ഞങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരൻ ആദ്യമായി കേൾക്കുകയാണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. പ്രതിയെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് പ്രതിഭാഗം വക്കീലിന്റെ ജോലി എന്ന് വെച്ച്
ഒരിക്കലും തെളിവുകൾ നശിപ്പിക്കാൻ ഒരു നിയമജ്ഞരും ഇതുവരെ തയ്യാറായതായി നമ്മളാരും കേട്ടില്ല. ഇതിപ്പോ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. അതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെയൊക്കെ നടപടി വരും എന്നാണ് സാധാരണ ഒരു അറിവ് എനിക്കും കിട്ടിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് ആൾ വരുന്നൊക്കെ തീർച്ചയായിട്ടും അറിയായിരിക്കും. ജാമ്യം റദ്ദാക്കുന്നു, അതായത് ജാമ്യം റദ്ദാക്കണമെന്ന അപേക്ഷയുമായി അന്വേഷണ സംഘം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. എന്ത് മനസ്സിലാക്കുന്നു ശ്രീ ലിബർട്ടി ബഷീർ? ദിലീപിന് എത്രത്തോളം വലിയ കുരുക്കാണിത്? നമ്മളെല്ലാം മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹം ജാമ്യം റദ്ദാക്കണം. അവൻ ആൾക്കാർ ഈ സാക്ഷികളെ സ്വാധീനിച്ചിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയുന്നതാണ്. എല്ലാം നമ്മുടെ ഫ്രണ്ട്സാന്ന്, ഈ സാക്ഷി പറഞ്ഞത് നമ്മുടെ ഫ്രണ്ട്സാന്ന്, പ്രതി നമ്മുടെ ഫ്രണ്ട്സാന്ന്. അപ്പം കുറ്റം ചെയ്യുന്നുണ്ട് ബോധ്യം നമുക്ക് ഉണ്ടെന്നാലും, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം പറഞ്ഞ ഈ കോടതിയിൽ നിന്ന് ഇപ്പൊ തന്നെ നിങ്ങൾ നമ്മൾ അറിയുന്ന വിവരങ്ങളെല്ലാം റിപ്പോർട്ട് ചാനലിലൂടെയും അല്പം മറ്റുള്ള ചാനലിൽ നിന്ന് അറിയുന്ന വിവരം മാത്രം നമുക്ക് എല്ലാവർക്കും കിട്ടും. ആളുകൾ നോക്കുന്നവരെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ അടച്ചിട്ട കോടതിയിൽ എന്താ നടക്കുന്നറിയില്ല. പക്ഷെ ഒരു കാര്യം നമ്മുടെ നിങ്ങളുടെ റിപ്പോർട്ട് ചാനലിൽ നിന്ന് കിട്ടുന്ന ഇപ്പം നിങ്ങളുടെ ഹൈദരാലി പറഞ്ഞ റിപ്പോർട്ടനുസരിച്ച് ഈ ഈ ജഡ്ജിന്റെ അടുത്തുനിന്ന് ഈ ജഡ്ജി ഒരിക്കലും ദിലീപിന്റെ ജാമ്യം റദ്ദാക്കാൻ പോകുന്നില്ല. മേൽക്കോടതി ജാമ്യം റദ്ദാക്കാൻ ഈ ഈ ജഡ്ജിന്റെ പോക്ക് ഒരു വൺസൈഡ് ആയിട്ട് പോകുന്നതായിട്ടാണ് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. നിയമത്തെ പറ്റി കുറച്ചെങ്കിലും അല്പം വിവരമുള്ള കൂട്ട് അനാവശ്യമായിട്ട് എപ്പം പ്രതിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പത്രമാധ്യമങ്ങൾ വന്ന വാർത്തക്ക് ഒരിക്കലും ഈ ബൈജു പൊലോസ് ഉത്തരവാദിയില്ല. നിങ്ങളുടെ എവിടെന്നെങ്കിലും തപ്പി പറഞ്ഞ് എടുക്കും, അത് വാർത്തയാക്കും. കാരണം വേറെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറയുന്ന എല്ലാ ഈ കാര്യങ്ങളിലും ദിലീപ് നേരിട്ട് ഇടപെട്ടായിട്ട് ഒരു സ്ഥലത്തും പറയുന്നില്ല. ദിലീപിന്റെ ആൾക്കാർ, ദിലീപിന്റെ അടിയന്മാർ, ദിലീപിന്റെ അനുജന്മാരെല്ലാം ഇടപെട്ടിട്ട് സാക്ഷികൾ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷെ വ്യക്തിപരമായിട്ട് ദിലീപ് എവിടെയും ഒരു സ്ഥലത്തും ദിലീപിന്റെ ഫോൺ കോളോ ദിലീപ് നേരിട്ട് സംസാരിച്ചതോ ഒന്നും നിങ്ങളെ വാർത്താ ചാനലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതിപ്പം ആൾ വക്കീലിനോട് ചോദിച്ചാൽ അറിയാമുണ്ട്. അതുകൊണ്ട് ഈ കോടതിയിൽ നിന്ന് ജാമ്യം റദ്ദാക്കുന്നില്ല ഒരിക്കലും. അല്ല ശ്രീ ലിബർട്ടി ബഷീർ, ഒന്ന് ഇടപെട്ടോടെ. അതായത് താങ്കൾ ഈ പറയുന്നു ഈ കോടതിയിൽ നിന്ന് ഇപ്പോൾ ജാമ്യം റദ്ദാക്കണമെന്ന അപേക്ഷയുമായി കോടതിക്ക് മുന്നിലേക്ക് ദിലീപിന്റെ ക്ഷമിക്കണം അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ ഈ വിചാരണ കോടതി എന്തായാലും അന്വേഷണ സംഘത്തിനൊപ്പം ആയിരിക്കില്ല, ദിലീപിന് അനുകൂലമായ ഒരു നിലപാടായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്. പക്ഷേ നിയമപരമായി അതിന് എത്രത്തോളം സാധ്യതയുണ്ടോ? പ്രത്യേകിച്ചും ഈ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ, അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ, ഈ തെളിവുകളൊക്കെ കോടതിക്ക് മുന്നിൽ നിർത്താൻ കഴിയില്ല അന്വേഷണ സംഘത്തിന്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ്, എന്ത് കോണ്ടാക്സിലാണ്, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാണ് കോടതിക്ക് ആ ജാമ്യം റദ്ദാക്കാതിരിക്കാൻ കഴിയുക? അപർണ ബുദ്ധി രാക്ഷസനായ ഒരു വക്കീലാണ് രാമപിള്ള. ക്രിമിനൽ ബുദ്ധി രാക്ഷസൻ എന്ന് പറഞ്ഞു. സാധാരണ സാധാരണയുള്ള ഒരു ബുദ്ധി രാക്ഷസനല്ല, വക്കീലല്ല, ക്രിമിനൽ ബുദ്ധിയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടാണ് ദിലീപിന്റെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങുന്നത്. ഓരോ സാക്ഷിയെ സ്വാധീനിക്കുന്നതും അദ്ദേഹത്തിന് ഉപദേശം അനുസരിച്ചിട്ടാണ്. അപ്പൊ അവിടെ നിന്നും ദിലീപിനെ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യം മാത്രമേ ഉണ്ടാവും. ദിലീപിന്റെ അദ്ദേഹം പറഞ്ഞു, ദിലീപ് നിങ്ങളുടെ ചാനലിൽ കൂടെ ദിലീപ് ഇടപെട്ടിട്ടില്ല. ദിലീപ് ആരെങ്കിലും ഏതെങ്കിലും സാക്ഷികൾ സ്വാധീനിച്ചിട്ടോ, ഏതെങ്കിലും ഫോൺ ചെയ്തോ, ഒരു ഫോൺ വന്നോ ഒന്നും കിട്ടില്ല. ബാക്കിയെല്ലാം ദിലീപിന്റെ ആൾക്കാർ സ്വാധീനിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം തെളിഞ്ഞതാണ്. അനൂപ്, സ്വരാജ് ഇതെല്ലാം സ്വാധീനിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കുന്ന ദിലീപ് എവിടെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ ഏതെങ്കിലും കക്ഷിയായിട്ടുള്ള ഒരു ബന്ധപ്പെട്ടായിട്ട് ഇവർക്ക് ഇപ്പൊ കോടതി രാജാക്കിയ തെളിവിലില്ല. ദിലീപിനോണ്ട് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിട്ട് ഈ ആൾക്കാരെ ശ്രമിച്ചിട്ടുണ്ട്. അത് കോടതിക്കും ബോധ്യമായിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും കോടതിന്റെ ഈ ഇപ്പത്തെ പോക്ക് കാരണ സമയത്ത് ഈ കോടതിയിൽ നിന്ന് ജാമ്യം റദ്ദാക്കില്ല. മേൽക്കോടതിയിൽ നിന്ന് ശേഷം ഹൈക്കോടതി കൊടുത്ത ജാമ്യമാണ് അത്. ഒരു സാധാരണ കീഴ്ക്കോടതി റദ്ദാക്കിയ ചരിത്രം വളരെ അപൂർവമാണ്. അപ്പം ആ മേൽക്കോടതി തന്നെ പോയ ജാമ്യം റദ്ദാക്കും എന്ന് തോന്നുന്നു എനിക്ക്. അതെ, അടുക്കിന്റെ ആള് ഇപ്പോൾ ശ്രീ ലിബർട്ടി ബഷീർ ഒക്കെ പറയുന്നത് സ്വാഭാവികമായും ഇതുവരെ ദിലീപിന് അനുകൂലമായ നിലപാടുകൾ വിചാരണ കോടതിയിൽ നിന്ന് ഉണ്ടായി എന്നുള്ള ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് നിയമപരമായി നോക്കിയാൽ സാധാരണഗതിയിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടുകയോ സാക്ഷികൾ സ്വാധീനിക്കപ്പെടുകയോ ചെയ്താൽ കർശന ഉപാധികളോടുകൂടി ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന പ്രതിയുടെ ജാമ്യം അതില്ലാതാകാൻ ഇതൊക്കെ കാരണങ്ങളായി മതിയാകില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതിലും വ്യത്യസ്തമായിട്ട് ഒന്നും നിലനിൽക്കുന്നില്ല. കാരണം ഹൈക്കോടതിയാണ് ജാമ്യം കൊടുത്തതെങ്കിൽ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ടായിരിക്കും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ
ഈ തെളിവ് നേരത്തെ പറയുന്നത് പോലെ തെളിവ് നശിപ്പിക്കലോ സാക്ഷികളെ സ്വാധീനിക്കലോ മറ്റെന്തെങ്കിലും സെയിം ഒഫൻസ് കമ്മിറ്റ് ചെയ്യുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് കീഴ്ക്കോടതിക്ക് ജാമ്യം റദ്ദാക്കാനുള്ള അവകാശം നൽകിക്കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോടതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുക. അപ്പൊ അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ കീഴ്ക്കോടതിയിലാണ് ആദ്യം അപേക്ഷ നൽകേണ്ടത്. അതിനുശേഷമാണ് ലിബർട്ടി ബെഞ്ചിൽ പറയുന്നത് പോലെ പറഞ്ഞ മേൽക്കോടതികളിലേക്ക് പോകേണ്ടത്. അങ്ങനെ മേൽക്കോടതിയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ദിലീപിന്റെ ഇത്തരം സാഹചര്യത്തിൽ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യത വിദൂരത്തല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിൽ ജഡ്ജിക്ക് ഒരു വിവേചനാധികാരം ഉണ്ടാകുമോ? അതാണല്ലോ നേരത്തെ പറഞ്ഞത്, ജഡ്ജിയുടെ വിവേചനാധികാരമാണ് ഒരു പക്ഷെ ഉപയോഗിക്കപ്പെടുക എന്നുള്ളതും, ജഡ്ജി ഒരു പക്ഷെ പ്രതിഭാഗം അഭിഭാഷകരാൽ സ്വാധീനിക്കപ്പെട്ടു എന്നാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ തീർച്ചയായിട്ടും ജഡ്ജിക്ക് സാധിക്കും. ജഡ്ജി പെട്ടെന്ന് അവർ അപേക്ഷ കൊടുത്തതുകൊണ്ട് ജാമ്യം റദ്ദാക്കണമെന്നില്ല, എല്ലാ സാഹചര്യങ്ങളും നോക്കിയതിനു ശേഷം ആ സാഹചര്യങ്ങൾ പ്രോസിക്യൂഷൻ അനുകൂലമാണെങ്കിൽ ജാമ്യം റദ്ദാക്കപ്പെടും, ആ സാഹചര്യങ്ങൾ പ്രതിക്ക് അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ജാമ്യം റദ്ദാക്കുക എന്നുള്ള പ്രോസസ്സിലേക്ക് കോടതി കടക്കില്ല. ഒരു പക്ഷെ കൂടുതൽ കണ്ടീഷൻ വെച്ചുകൊണ്ട് ഈ ജാമ്യാപേക്ഷ തന്നെ കൂടുതൽ കണ്ടീഷൻ വെച്ചുകൊണ്ട് ജാമ്യം നീട്ടിക്കൊടുക്കാനായിട്ടും സാധിക്കും. ഓ, അങ്ങനെ ഒരു സാധ്യതയുണ്ട്, അതായത് കൂടുതൽ കണ്ടീഷൻസ് വെച്ചുകൊണ്ട് ജാമ്യം നൽകാൻ, നീട്ടി നൽകാൻ കോടതിക്ക് സാധിക്കുന്ന ഒരു നിലയുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ആ ഒരു സാഹചര്യം കൺസിഡർ ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും കോടതി യുക്തമായ തീരുമാനമെടുക്കുന്നു. ഇപ്പോൾ നേരത്തെ ലിബർട്ടി ബഷീറും ഗിരിയത്തൊക്കെ പറഞ്ഞതുപോലെ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സാഹചര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ സ്വാധീനം ചെലുത്തുന്നുണ്ട് ഈ പറയുന്ന നടി. ഒരു അപേക്ഷ കോടതി ബഹുമാനപ്പെട്ട ബാർ കൗൺസിലിന് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതനുസരിച്ച് തീർച്ചയായിട്ടും നടപടിക്രമങ്ങളിലൂടെ ഈ കേസ് മുന്നോട്ട് പോകുന്നതിനും ഈ പറയുന്ന അഭിഭാഷകർക്കെതിരെ നടപടി എടുക്കുന്നതിനും തീരുമാനമെടുക്കുന്നതിനും സാധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പല പല പ്രമുഖരായിട്ടുള്ള അഭിഭാഷകരും ഈ പറയുന്ന ബാർ കൗൺസിൽ ഉള്ളതാണ്. മൂമർ ഷാ അടക്കമുള്ള ആലുവയിൽ നിന്ന് ഒന്ന് രണ്ട് അഭിഭാഷകര്. അപ്പോൾ ഈ പറയുന്ന പ്രമുഖ അഭിഭാഷകനെതിരെ കൊടുത്ത സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. അതും കൂടി ഒരു പക്ഷെ ഈ കേസിൽ ജാമ്യം റദ്ദാക്കാവുന്ന ഒരു കാരണമാകും. അത്തരം സ്വാധീനം ചെലുത്താനായിട്ട് പ്രതിക്ക് പലരിലൂടെ സ്വാധിച്ചു. ഇപ്പോൾ ഈ സായി ശങ്കർ എന്ന് പറയുന്ന ഒരു സാക്ഷി ഇവിടെ വന്നിട്ടുണ്ട്. ആ സാക്ഷി വ്യക്തമായി പറയുന്നതും ഇത് തന്നെയാണ്, ഈ രേഖകൾ നശിപ്പിക്കാനായിട്ട് അഡ്വക്കേറ്റിന്റെ ഓഫീസിൽ വെച്ച് എന്നെ പ്രേരിപ്പിച്ചു, എനിക്കത് അറിയുമായിരുന്നില്ല, പിന്നെയാണ് മനസ്സിലായത്. ഇത് ഈ പറയുന്ന എട്ടാം പ്രതിയുടെ തെളിവുകൾ നശിപ്പിക്കുന്നതിന് ഞാൻ കൂട്ടുന്നു എന്നാണ്. അപ്പൊ ഒരുപക്ഷെ അയാളെ മാപ്പുസാക്ഷിയാക്കുകയോ അല്ലെങ്കിൽ പ്രതിയാക്കിയാണ് മുന്നോട്ട് പോകുന്നത് പ്രോസിക്യൂഷൻ. അപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം തന്നെ ദിലീപിനെതിരാകും. പക്ഷേ കീഴ്ക്കോടതി ജാമ്യം റദ്ദാക്കിയില്ലെങ്കിലും മേൽക്കോടതിയിൽ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യത വിദൂരത്തല്ല എന്നാണ് അപർണ ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുള്ളത് അഡ്വക്കേറ്റ് ബി ആളു, അതായത് ഈ കേസിൽ ജാമ്യം റദ്ദാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടിയുള്ള തെളിവുകൾ, ഇപ്പോൾ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വധ ഗൂഢാലോചന കേസിന്റെ അന്വേഷണം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് തെളിവുകളുടെ അഭാവം വലിയ രീതിയിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ളത് സായ് ശങ്കർ എന്ന് പറയുന്ന തുറപ്പ് ചീട്ടാണ്. ഈ സായ് ശങ്കർ ആയിരിക്കുമോ ഈ കേസിൽ കാര്യങ്ങൾ നിർണയിക്കുക? സായ് ശങ്കർ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഈ കേസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബൈജു കട്ടാരക്കരയിൽ അടക്കമുള്ള ആളുകൾ കൊണ്ടുവരുന്ന ആരോപണം എന്താണ്? അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്ത തെളിവുകൾ വിചാരണ കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ ജില്ലാ കോടതിയിൽ നിന്നോ മറ്റ് മജിസ്ട്രേറ്റ് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നോ ഒരു പക്ഷേ ഈ പറയുന്ന രഹസ്യ സ്വഭാവമുള്ള രേഖകൾ ചോർന്നിട്ടുണ്ട്, അതൊരു ഭാഗം. രണ്ടാമത് സായി ശങ്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ പറയുന്ന തെളിവുകൾ നശിപ്പിക്കുന്ന ഒരു ഭാഗം. മൂന്നാമത് 20 സാക്ഷികൾ കൂറുമാറിയിട്ടുണ്ട്, അതൊരു ഭാഗം. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇപ്പോൾ ഈ പറയുന്ന അതിജീവിത കൊടുത്ത അപേക്ഷ
സ്വാധീനം ചൊലുത്തിയതിൽ ഉള്ള പല ഉദ്യോഗസ്ഥരുടെയും വ്യക്തികളുടെയും സാക്ഷികളുടെയും പങ്ക് എന്താണ്? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ കേസ് നടത്തുമ്പോൾ അത് പ്രതിക്ക് അനുകൂലമാണ് എങ്കിൽ പ്രശ്നമില്ല, പ്രതിക്കെതിരാണെങ്കിൽ ഈ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരെ വധിച്ചു കളയുമെന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിന് ഉപോൽബലകമായിട്ട് ഒരു ബാലേന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മൊഴി കൊടുക്കുന്നു. അപ്പോൾ ഇതെല്ലാമാണ് ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ. ഈ സാഹചര്യങ്ങളെല്ലാം പ്രതിക്ക് എതിരാണ്. അതുകൊണ്ട് ഒന്നുകിൽ പ്രതി ഈ പറയുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുന്നത് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ഭാഗം. രണ്ടാമത്, ഇതിനുപരിയായിട്ട് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഓരോ സാഹചര്യങ്ങൾ ഒന്നിനൊന്ന് മാറി വരുമ്പോൾ ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നത്, പല പ്രതികളെയും ഇനിയും അറസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. വധകൂടാലോചന കേസിൽ ആ പ്രതികൾ ആണ് ഈ കേസുമായി 120B ഭാഗമാകാൻ പോകുന്നത്. അതുപോലെ തന്നെ നടിയെ ആക്രമിച്ച കേസിൽ 120B ഭാഗമാകാൻ പോകുന്നത്. പല സാക്ഷികളെയും ഇനി വിസ്തരിക്കേണ്ടിയിരിക്കുന്നു. അവർ കൂറുമാറാതിരിക്കാൻ ഈ തെളിവുകൾ യഥാർത്ഥമായി കോടതിയിൽ കൊണ്ടുവരാൻ ഒരു പക്ഷെ ദിലീപിനെ ജയിലിലടച്ച് ഒരു വിചാരണ തടവുകാരനാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഒരു പക്ഷെ കോടതിയിൽ ഈ പറയുന്ന പ്രോസിക്യൂഷനോ അന്വേഷണ ഉദ്യോഗസ്ഥനോ ക്രൈംബ്രാഞ്ചിനോ നൽകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജാമ്യം റദ്ദാക്കപ്പെടും. അല്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷെ പ്രോസിക്യൂഷനെ ഈ കോടതി മാറ്റിക്കൊണ്ട് വേറൊരു കോടതിയിലേക്ക് ആവശ്യപ്പെടാം. അത് വരും ദിവസങ്ങളിൽ എന്തായാലും കാത്തിരുന്ന് കാണാം. വളരെ നന്ദി അഡ്വക്കേറ്റ് വിയാളൂർ ശ്രീ വിനു കിരിയത്തൊപ്പം തന്നെ ലിബർട്ടി ബഷീർ ചർച്ചയിൽ പങ്കെടുത്തതിന്. എന്തായാലും ജാമ്യ ഹർജി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നു. അതിനിടെ ദിലീപിന്റെ സഹോദരി ഭർത്താവ് സൂരജ് കോടതിയെ സമീപിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് മാധ്യമ വിചാരണ നിർത്തിവെക്കണം എന്നത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിനിടെ ബൈജു പൗലോസിന്റെ മറുപടി തൃപ്തികരമല്ല എന്നും ഇപ്പോൾ കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഇടവേള